അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, പരിശുദ്ധമായ മൗലിദിൻ്റെ സദസ്സിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്ന് റബീഉൽ അവ്വലിൻ്റെ 4-ാമത്താണ്. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിലും അതുപോലെ പുരുഷന്മാർ പള്ളികളിലുമൊക്കെ മഗ്‌രിബിന് ശേഷവും ചിലപ്പോൾ അസറിന് ശേഷവും സുബഹിക്ക് ശേഷമൊക്കെ പല സമയത്തിലായി മൗലിദ് പാരായണം ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നലെ മങ്കൂസ് മൗലിദിൻ്റെ 2-ാമത്തെ ഹിക്കായത്തും അതിൻ്റെ ബൈത്തും നമ്മൾ ഇന്നലെ പറഞ്ഞ് പാരായണം ചെയ്തു ദുആ ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ഓതാൻ പോകുന്നത് മങ്കൂസ് മൗലിദിൻ്റെ 3-ാമത്തെ ഹിക്കായത്തും അതുപോലെ തന്നെ അതിനുശേഷമുള്ള ബൈത്തുമാണ്. ശേഷം കുറച്ച് ദിക്റും സ്വലാത്തും ചൊല്ലി നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. وروي أن آمنة رأت حين وضعته صلى الله عليه وسلم نورا أضاء له قصور بصرى من أرض الشام. وروي أن آمنة قالت لما وضعته مددت عيني لأنظر ولدي فلم أره ثم وجدته في المخدع وهو مكحول مدهون مختون ملفوف بثوب من الصوف الأبيض علين من الحرير يفوح الطيب من جنابه فجعلت أنظر إليه وإذا منادي ينادي أخفوه عن أعين الناس. قالت فما كان غيبته وحضوره إلا كلمح البصر فلما كنت متحيرة من ذلك إذا بثلاثة نفر قد دخلوا علي كأن وجوههم نقمار وفي يد أحدهم إبريق من الفضة ومع الآخر طشت من الزبرجد الأخضر وفي يد الثالث حريرة بيضاء مطوية فنشرها فإذا هي خاتم يحير أعين الناظرين. من شدة نوره حمل بني ونابله لصاحب الطشت وأنا أنظر إليه فغسله من ذلك الماء الذي في الإبريق 7 مرات ثم قال لصاحبه اختم بين كتفيه بخاتم النبوة وهو خاتم النبيين وسيد أهل السماوات والأرض أجمعين. وقيل لما ولد صلى الله عليه وسلم خمدت تلك الليلة نار فارس بعد الضرام ولم تكن خمدت قبل ذلك ب1000 أيام وارتج إيوان كسرى وسقطت منه 14 شرفة وغالت بحيرة الساوى وأصبحت أصنام الدنيا كلها منكوسة ورميت الشياطين من السماء بالشهب الثواقب وانبلج السحب الحق وبطل ما كان يعمله كل كاذب. وروي عن يحيى بن عروة أن نفرا من قريش كانوا عند صنم من أصنامهم قد اتخذوا ذلك اليوم عيدا من أيامهم ينحرون فيه الجزور ويأكلون ويشربون قد عكفوا عليه يخوضون ويلعبون فدخلوا عليه فوجدوه مكبوبا على وجهه فانقروا عند ذلك عليه وردوه إلى حاله وانقلب انقلاب صاغر ففعلوا ذلك 3 وهو لا يستقيم. فلما رأوا ذلك أبدوا حزنا وتألما وأصبح العيد الذي كانوا فيه مأتما. فقال عثمان بن حويرث ما له قد أكثر التنكس إن هذا لأمر حدث وأنشد وقلبه يسلى بالنار. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صل وسلم. صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البريات. آيا صنم العيد الذي صفى حوله
صناديد من وفد بعيد ومن قرب صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البريات تنكست مقلوبا فما ذاك كلنا فمن حزننا قد رات العير بالسحب صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البريات فإن كنت من ذنب آتينا فإننا نبوء بإقرار ونلوي عن الذنب صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البريات وإن كنت مغلوبا ونكست صغيرا فما أنت في الأوثان بسيد ربي صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البريات تردى لمولود أضاءت بنوره جميع فجاج الأرض خوفا من الرعب صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البريات ونار جميع الفرس قد خمدت له وقد بات شاه الفرس في أعلام الكرب صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البريات فيا لاقوسي ارجعوا عن ضلالكم وحبوا إلى الإسلام والمنزل الرحب صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البريات. അല്ലാഹു തആല നമ്മുടെ മൗലിദിന്റെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ. ആമീൻ. നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ ദുആ ചെയ്യുന്നതിന് മുമ്പ് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ചില സ്വലാത്തുകളും കുറച്ച് ദിക്റുകളും ഇൻഷാ അല്ലാഹ് ചൊല്ലിയിട്ട് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. ആദ്യമായി നമ്മൾ പറയാൻ പോകുന്നത് അദദു സ്വലാത്താണ്. അദദു സ്വലാത്തിൻ്റെ ശ്രേഷ്ഠത നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഈ സ്വലാത്ത് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വലാത്താണ് അദദു സ്വലാത്ത്. ഇൻഷാ അല്ലാഹ് അദദു സ്വലാത്ത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പറയാം. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله.
اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله ഇനി നമ്മൾ പറയാൻ പോകുന്നത് സ്വലാത്തുൽ ഫാത്തിമിയ്യ ഇൻഷാ അല്ലാഹ് ആ സ്വലാത്ത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പറയാം അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി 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 اللهم صل على النور وأهله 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 അൽഹംദുലില്ലാ നമ്മുടെ മൗലിദിന്റെ സദസ്സ് ഇവിടെ പൂർത്തിയാവുകയാണ്. ഇത് മൗലിദിന്റെ സദസ്സ് മാത്രമല്ല,
സ്വലാത്തിൻ്റെ സദസ്സാണ്, ദിക്റിൻ്റെ സദസ്സാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ നിങ്ങൾ തന്നെ നോക്കിയാൽ കാണാം, ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ്, പ്രശ്നങ്ങൾ പറഞ്ഞ്, രോഗങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ്, വലിയ വലിയ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ട് ദ്വാരക്കാൻ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും കമൻറ്റിലൂടെ എഴുതുന്നു. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ഈ ഒരു ദിവസത്തിൻ്റെ, ഈ ഒരു മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാ കാര്യവും പറഞ്ഞ് നമ്മൾ ദ്വാരക്കാൻ പോവുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയുക. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك أعلى الدرجات وتبلغنا بها قصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناقع والداء القامع والوباء القاطع إنك مجيب سامع. وأن تصرف عنا الطاعون والبلاء وتعصمنا من إنزال قهرك والوباء واحتجبنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من الفزع الأكبر وتنجينا عن دار البوار وتسكننا الفردوس من دار القرار بحق محمد وآله الأبرار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ ഖബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മൗലിദിന്റെ സദസ്സിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സ്വലാത്തുകൾ നീ ഖബൂലാക്കണേ അല്ലാഹ്. അദ്കാറുകൾ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങൾ പറഞ്ഞതും ചൊല്ലിയതുമായ കാര്യങ്ങളിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതെല്ലാം നീ പരിഹരിച്ച് ഖബൂലാക്കണേ അല്ലാഹ്. നിന്റെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാനും അല്ലാഹുവെ മുസാഫഹ ചെയ്യുവാനും
ചെയ്യുവാനും മരണത്തിന്റെ സമയത്ത് മുത്തുനബിയെ കണ്ടിട്ട് മരിക്കുവാനും റഹ്മാനെ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കുവാനും ആ റസൂലിനോടൊപ്പം നാളെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടുവാനും ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, അതിന് ഞങ്ങളുടെ ഈ സദസ്സ് നീ കാരണമാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ, ഭർത്താക്കന്മാര്, സന്താനങ്ങൾ, കൂട്ടുകാര്, നാട്ടുകാര്, വേണ്ടപ്പെട്ടവര്, സഹോദരി സഹോദരന്മാർ, ലോക മുഅ്മിനീങ്ങൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ മരിക്കേണ്ടവരാണ്. ഞങ്ങളുടെ ഖബറും നീ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് ദുആ വസിയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ഓരോ വിഷമങ്ങൾ ഓരോരുത്തർക്കുണ്ട്, ഓരോരോ പ്രയാസങ്ങളുണ്ട്. മാനസികമായ, ശാരീരികമായ, സാമ്പത്തികമായ ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടു പോയവരുണ്ട്. റഹ്മാനെ, എല്ലാവരുടെയും ഊരാ കുടുക്കുകളെ നീ മാറ്റി കൊടുക്കണേ അല്ലാ. എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മൗലിദിന്റെ സദസ്സിൽ ഞങ്ങൾ ദുആരക്കുന്ന ഈ ദുആയിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണേ അല്ലാ. മാരകമായ അസുഖങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കൊറോണ വരുന്നതിന് തൊട്ട്, നിപ്പ വരുന്നതിന് തൊട്ട്, മറ്റ് എന്തെല്ലാം രോഗങ്ങളുണ്ടോ, എന്തെല്ലാം പകർച്ചവ്യാധികളുണ്ടോ റഹ്മാനെ, എല്ലാത്തിനെ തൊട്ടും നീ കാക്കണേ അല്ലാ. ക്യാൻസർ പോലത്തെ മാരകവും അല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെ എല്ലാവരെയും രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ആരെല്ലാം ഹോസ്പിറ്റലിൽ കഴിയുന്നുണ്ടോ, വീടുകളിൽ കഴിയുന്നുണ്ടോ, എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും രോഗങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ലോകത്ത് പല സ്ഥലങ്ങളിലും മുസ്ലിമീങ്ങളും മറ്റു സഹോദരന്മാരും പ്രയാസത്തിലാണ്. എല്ലാവർക്കും നിന്റെ സഹായം കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആരക്കാൻ പറഞ്ഞു. മക്കളില്ലാതെ വിഷമിക്കുന്നവർ, മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. ജോലിയില്ലാത്തവരുണ്ട്, വീട് പണി പകുതിയാക്കി നിർത്തിയിട്ടുള്ളവരുണ്ട്, വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട് റഹ്മാനെ. അതുപോലെ തന്നെ വിദേശത്തേക്ക് പോവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, അതുപോലെ തന്നെ വിദേശത്തെത്തിയിട്ട് ജോലി ശരിയാവാതെ പ്രയാസപ്പെടുന്നവർ, ഇങ്ങനെ ഒരുപാട് പേര്. എല്ലാവരിലും നീ ഖൈർ നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. ഈ പരിശുദ്ധമായ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് റഹ്മാനെ, ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. അല്ലാഹുവേ, കടങ്ങൾ മാറ്റണേ അല്ലാ. കടക്കാരായി ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റഹ്മാനെ. ആക്സിഡന്റുകളിൽ പെട്ടുപോകുന്നതിനെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മറ്റ് അസാൻമാർഗിക പ്രവർത്തനങ്ങൾ, കള്ളുകുടി, അതുപോലെ തന്നെ മയക്കുമരുന്ന് പോലത്തെ എന്തെല്ലാം ദുശീലങ്ങളുണ്ടോ എല്ലാത്തിനെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ലാ. ഇതിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റഹ്മാനെ, മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് വട്ടം ഹജ്ജും ഉംറയും ആ മുത്ത് റസൂലിന്റെ റൗദയിൽ ചെന്ന് സിയാറത്ത് ചെയ്യാൻ, സലാം പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഭാര്യ, സന്താനങ്ങൾ, ഭർത്താക്കന്മാർ എല്ലാവർക്കും നീ ആഫിയത്തുള്ള, ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെയും നമ്മുടെ ദുആയിനെയും സ്വീകരിക്കുമാറാവട്ടെ.